ഹായ് ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കിട്ടിയ റെസിപ്പി ആയിട്ടാണ്. അത് വേറൊന്നുമല്ല, ചക്ക പായസമായിട്ടാണ്. അപ്പോൾ ഇന്ന് ഞാനല്ല ഉണ്ടാക്കാൻ പോകുന്നത്, എൻ്റെ വാപ്പമ്മയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനു മുന്നേ നിങ്ങളുടെ ചാനൽ ഫസ്റ്റ് ടൈം ആണെങ്കിൽ വെൽക്കം ടു മൈ ചാനൽ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് സെലക്ട് ചെയ്ത് കമൻറ്റ് കാണാം. താങ്ക് യു സോ മച്ച്. രസം വയ്ക്കാനാണ് നമ്മൾ തയ്യാറെടുക്കുന്നത്. അതിന് ആദ്യമായി ഒരു ചക്കയുടെ നാലിലൊരു ഭാഗം കട്ട് ചെയ്ത് ആവിയിൽ പുഴുങ്ങി എടുത്ത് മാറ്റി, അത് കഴിഞ്ഞ് ശർക്കര ഉരുക്കി വെച്ച് ഒരു തേങ്ങയുടെ പാല്, ഇത് ഒന്നാം പാല്, ഇത് രണ്ടാം പാൽ, പിന്നെ നെയ്, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, ഏലക്ക, ഇതെല്ലാം ഇതിൽ ചേർത്ത് പാചകം ചെയ്ത് അവസാനം അരിപ്പൊടി ശകലം കലക്കി അതിൽ ഒഴിക്കണം. ആദ്യം ഉരുളി ഇതിൽ വെച്ച് അടുപ്പ് കത്തിച്ച് നെയ്യ് ആദ്യമായി ഇതിലിടാം. നെയ്യ് ചൂടാവുമ്പോൾ നെയ്യ് നല്ലവണ്ണം ഉരുകി ചൂടായി പാകം ആവുമ്പോൾ ചക്ക, ചക്ക വഴക്കി കുറച്ച് സമയം നല്ലവണ്ണം വഴന്ന് വരുമ്പോഴും പിന്നെ ഇടാം ബാക്കി തേരുകളെല്ലാം ചേർക്കണം. ചക്ക വഴങ്ങിന് ശേഷം ഇനി ശർക്കര പാനി ചേർക്കണം. ഇനി ശർക്കര പാനി ഒഴിക്കണം. ശർക്കര പാനിയിൽ കുറച്ച് സമയം നല്ലവണ്ണം കിടന്ന് അത് വഴന്നതിന് ശേഷം ബാക്കി ചേരുവ ചേർക്കണം. ഞാൻ സ്വന്തമായിട്ട് എനിക്ക് തോന്നിയാണെങ്കിൽ അന്നേ പാചകം ചെയ്ത് ശീലമാണ്. ഇപ്പം അതുപോലെ തന്നെ ഇപ്പോഴും അത് ചെയ്യുന്നു. അത് എൻ്റെ മക്കൾക്കും കൊച്ചുമക്കൾക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും തുടർന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വേറെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുമായിരിക്കും. ഇത് നല്ലവണ്ണം 5 മിനിറ്റെങ്കിലും ഇതിൽ ശർക്കര പാനിയിൽ ഇത് വഴന്ന് വരണം, എങ്കിലേ ആ മധുരം ചക്കയിൽ. ഈ വലിയ പാത്രം ആകുമ്പോൾ കരിഞ്ഞ് പിടിക്കൂല അങ്ങോട്ടിൽ, അതാണ് ഈ വലിയ പാത്രം എടുത്ത് വെച്ചാൽ ഇളക്കാനുള്ള സൗകര്യത്തിനായി. ഇനി ചക്ക പാലൊഴിക്കാൻ പാകമായി. ഇത് രണ്ടാം പാലാണ് ഇപ്പോൾ ഒഴിച്ചത്. ചക്ക പായസം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇത് 10 മിനിറ്റ്. ഇനി ഏലത്തരി ഇടാൻ പോവുകയാണ്. ഇനി അതിൽ കൂടെ വെന്ത് ചേരാൻ അതിൻ്റെ സ്മെല്ലെല്ലാം ചോയും എല്ലാം വരാൻ വേണം. ഏലത്തരി നേരത്തെ അതിൽ ചേർക്കാൻ വേണ്ടി എടുത്തു വെച്ച അരിപ്പൊടിയാണ്. ഇതിൻ്റെ ഒരു ചേരുവയാണ്. അതിപ്പം വെള്ളം ചേർത്ത് കലക്കി ഇതിലൊഴിക്കും. പച്ച ചക്ക ആയതുകൊണ്ട് ഇതിന് കൊഴുപ്പ് കുറവാണ്. അതുകൊണ്ട് ഈ അരിപ്പൊടി ഇതിൽ ചേർക്കാം. പഴുത്ത ചക്കയാണെങ്കിൽ അധികം അരിപ്പൊടി ചേർത്തില്ലെങ്കിൽ അതിന് കൊഴുപ്പുണ്ട്. ഇനി അരിപ്പൊടി ചേർക്കാൻ പോവുകയാണ് കലക്കിയത്. അത് കട്ടി പിടിച്ചു, അതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അത് കട്ടി പിടിച്ചു പോകും. അവിടെ ഇവിടെ കട്ട കട്ടയായി ഇരിക്കും, അത് പാടില്ല. ഒരേ കണക്കിരിക്കണം പായസം. കുറുകി ശരിയായി വരുന്നു. പക്ഷേ ഇനി ഇത് അടിയിൽ കരിഞ്ഞു പിടിക്കാതെ നമ്മൾ ശ്രദ്ധിക്കണം. അതിന് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അടിയിൽ കരിഞ്ഞു പിടിച്ചാൽ കയ്പ്പ് ചവ ഉണ്ടാകും. അതുകൊണ്ട് നല്ല രീതിയിൽ തേച്ചായിട്ട് കുടിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി അവസാനത്തെ പാലൊഴിക്കാൻ സമയമാണ്. അവസാനത്തെ പാലൊഴിക്കുക. ഇനി അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ അതിങ്ങനെ മീതെ വിതറി ഇട്ട ഈ പായസത്തിൻ്റെ പണി തീർന്നു. പായസം സൂപ്പറായി. നെയ്യിൽ വഴറ്റിയാണ് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇതിൽ ചേർക്കാൻ. പായസത്തിൻ്റെ പണി തീർന്നു. ഇനി വേറെ പാത്രത്തിലേക്ക് ഓരിമാറ്റി. ചക്ക പായസം റെഡിയായി. ഇത് കണ്ടവരെല്ലാം ഇതുപോലെ പാചകം ചെയ്ത് കഴിച്ചു നോക്കണം. പൈസെലവ് കുറവും ടേസ്റ്റ് കൂടിയതുമായ ഒരു ആഹാര സാധനം. ആർക്കും സൽക്കരിക്കാൻ കൊള്ളാമെന്നുള്ളൊരു സാധനം. നമ്മുടെ നാടൻ ഭക്ഷണം ഈ സീസണിൽ എപ്പോഴും എല്ലായിടത്തും കിട്ടുന്ന ഒരു സാധനം, വിലയുമില്ല.